ഇരിങ്ങാലക്കുട ഉണ്ണായി വാര്യർ സ്മാരക കലാനിലയം എനിക്ക് വളരെയേറെ ആത്മബന്ധം ഉള്ള ഒരു സ്ഥാപനമാണ്. ഞാൻ കുറേ കാലം കഥകളി അഭ്യസിച്ചിട്ടുള്ളത് കലാനിലയം രാഘവനാശാൻ്റെ കീഴിലാണ്. ആ കാലഘട്ടത്തിലൊക്കെ എല്ലാ കഥകളി അവതരണത്തിനും ഏറ്റവും മുന്നിലിരുന്നിരുന്ന ഒരാളായിരുന്നു ഞാൻ. ധാരാളമായിട്ട് കളിയരങ്ങുകളിൽ വിവിധ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്. ആ നിലയിലൊക്കെ ഊഷ്മളമായിട്ടുള്ള ഒരു ബന്ധമാണ് കലാനിലയവുമായി എനിക്കുള്ളത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഇന്നത്തെ ശോചനീയാവസ്ഥ എന്നെ വളരെയധികം വേദനിപ്പിക്കുന്നുണ്ട്. ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ആ സ്ഥാപനത്തിൻ്റെ സർവതോന്മുഖമായ വികസനത്തിന് എപ്പോഴും മുൻകൈ എടുത്തുകൊണ്ട് ഞാൻ കൂടെ ഉണ്ടാവുമെന്ന് തന്നെയാണ് അതുമായി ബന്ധപ്പെട്ട എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്. ഞാൻ മാത്രമല്ല, ഇരിങ്ങാലക്കുടയിലെ കലാസ്നേഹികളാകെ ഈ സ്ഥാപനത്തിൻ്റെ ഉന്നമനം ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ആ രീതിയിൽ അതിനെ പുരോഗതിയുടെ പാതയിലൂടെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു സ്വകാര്യ സ്ഥാപനമെന്നുള്ള രീതിയിൽ തന്നെയാണ്, ഒരു പ്രൈവറ്റ് മാനേജ്മെൻറ്റ് സമിതിയുടെ കീഴിലാണ് അത് പ്രവർത്തിക്കുന്നത്. അത് ഗവൺമെൻറ് ഏറ്റെടുക്കുകയോ അതല്ലെങ്കിൽ ഏതെങ്കിലും സാംസ്കാരിക സ്ഥാപനത്തിൻ്റെ, ഉദാഹരണത്തിന് കലാമണ്ഡലം ഡീംഡ് യൂണിവേഴ്സിറ്റിയുടെ ബ്രാഞ്ച് എന്നുള്ള നിലയ്ക്കോ ഒക്കെ തന്നെ അതിനെ മാറ്റിയെടുത്താൽ മാത്രമേ നാം പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള മുന്നേറ്റം ആ സ്ഥാപനത്തിന് സാധ്യമാകുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ നിലയിൽ പ്രൈവറ്റ് മാനേജ്മെൻറ്റ് ഭരണസമിതി, ഉണ്ണായി വാര്യർ സ്മാരക കലാനിലയത്തിന് വേണ്ടിയുള്ള ഭരണസമിതി സർക്കാരിന് ഈ സ്ഥാപനത്തെ കൈമാറാൻ തയ്യാറാണ് എന്ന രീതിയിലോ, അല്ലെങ്കിൽ കലാമണ്ഡലം യൂണിവേഴ്സിറ്റിയുടെ ഭാഗമായി അംഗീകരിക്കാൻ തയ്യാറാണ് എന്ന രീതിയിലോ റിട്ടേണായിട്ട് റെക്കോർഡിക്കലായിട്ട് എന്തെങ്കിലും രേഖ തരാൻ തയ്യാറാണെങ്കിൽ തീർച്ചയായും അത് വളരെ ഗുണകരമായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ കലാനിലയത്തിന് ലഭിച്ചു പോരുന്ന ഗ്രാൻറ്റ് സമയബന്ധിതമായിട്ട് ലഭ്യമാക്കാൻ മുൻകാലത്ത് ഞാൻ ഇടപെടാറുണ്ട്, ഇപ്പോഴും ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. ഈ ഗ്രാൻറ്റ് വർദ്ധിപ്പിക്കാനുള്ള സമ്മർദ്ദശേഷി തീർച്ചയായും വരുംകാലങ്ങളിൽ ചെലുത്താൻ ശ്രമിക്കാം. പക്ഷേ അതൊക്കെ പറയുമ്പോഴും വർഷാവർഷം കിട്ടുന്ന ഗ്രാൻറ്റിൽ ഉപരിയായിട്ടുള്ള വികസന നേട്ടങ്ങൾ കലാനിലയത്തിന് ആർജിക്കണമെന്നുണ്ടെങ്കിൽ അത് ഗവൺമെൻറ് ഏറ്റെടുക്കുകയാവും ഉചിതം എന്ന് ഞാൻ കരുതുകയാണ്. അതിൻ്റെ ഒരു ആദ്യത്തെ മുന്നുപാധി എന്ന നിലയ്ക്കാണ് ഈ സ്ഥാപനം സാംസ്കാരിക വകുപ്പിന് വിട്ടുകൊടുക്കാൻ തയ്യാറാണ് എന്നുള്ള രീതിയിലുള്ള മാനേജ്മെൻറ്റിൻ്റെ തീരുമാനം. അപ്പോൾ ഉണ്ണായി വാര്യർ സ്മാരക കലാനിലയത്തിൻ്റെ ഭരണസമിതിയുടെ തീരുമാനം വളരെ നിർണായകമാണ് ഈ വിഷയത്തെ സംബന്ധിച്ചിടത്തോളം. പിന്നെ അവിടുത്തെ അധ്യാപകരുടെയും ഇതര ജീവനക്കാരുടെയും ഒക്കെ സേവന വേതന വ്യവസ്ഥകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഒരു സ്ഥായി ആയിട്ടുള്ള രീതിയിൽ ഭദ്രമാക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഗവൺമെൻറ് സ്ഥാപനമായിട്ട് ഇത് മാറേണ്ടിയിരിക്കുന്നു. കലാമണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം അത് പൂർണാർത്ഥത്തിൽ ഒരു സർവകലാശാലയായി സാക്ഷാത്കരിക്കപ്പെടുമ്പോൾ അതിൻ്റെ പ്രാദേശിക കേന്ദ്രം എന്നുള്ള രീതിയിലും ഉണ്ണായി വാര്യർ സ്മാരക കലാനിലയത്തെ പരിഗണിക്കാൻ നമുക്ക് കഴിയും. അങ്ങനെയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അതിൻ്റെ ഭരണസമിതി നിർണായകമായ തീരുമാനം എടുക്കേണ്ടിയിരിക്കുന്നു. തങ്ങളെക്കൊണ്ട് ഈ സ്ഥാപനം കൃത്യമായിട്ടും നല്ല നിലയിലും കൊണ്ടു നടക്കാനാവില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ അത് കൈമാറ്റം ചെയ്യാനുള്ള ഒരു വിശാലമായ മാനസികാവസ്ഥയിലേക്ക് ഭരണസമിതി വരേണ്ടതുണ്ട്. അത് ഈ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം വളരെ അനുഗ്രഹമായിരിക്കും. ഇരിങ്ങാലക്കുടയുടെ സഹൃദയലോകം മാത്രമല്ല, കേരളത്തിൻ്റെ തന്നെ സാംസ്കാരിക മണ്ഡലം അംഗീകരിക്കുന്ന അതിപ്രശസ്തരായിട്ടുള്ള ഒട്ടേറെ കലാകാരന്മാരെ സൃഷ്ടിച്ചിട്ടുള്ള ഈ സ്ഥാപനം എല്ലാ നിലയിലും അതിൻ്റെ വളർച്ച ഉറപ്പിച്ചെടുക്കാൻ കഴിയുന്ന രീതിയിലായിത്തീരണമെന്നുണ്ടെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ ആഭിമുഖ്യത്തിലോ അല്ലെങ്കിൽ കലാമണ്ഡലത്തിൻ്റെ ആഭിമുഖ്യത്തിലോ ഒക്കെയുള്ള ഒരു സ്ഥാപനമായിട്ട് അത് മാറേണ്ടതുണ്ട്. ആ വസ്തുത ഇരിങ്ങാലക്കുടയിലെ കലാമേഖലയിൽ പ്രവർത്തിക്കുന്നവരും സംസ്ഥാന ഭരണാധികാരികളും എന്ന പോലെ ഉണ്ണായി വാര്യർ സ്മാരക കലാനിലയത്തിൻ്റെ ഭരണസമിതി കൂടി ഉൾക്കൊള്ളേണ്ടതുണ്ട് എന്നുള്ള
അതിവിനയപൂർണമായിട്ടുള്ള ഒരു അഭ്യർത്ഥനയാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ മുന്നോട്ട് വയ്ക്കാനുള്ളത്. നമ്മുടെ സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട ഒരു കലാ അഭ്യസന കേന്ദ്രം എന്നുള്ള രീതിയിലുള്ള കലാനിലയത്തിൻ്റെ നിലനിൽപ്പ് ഉറപ്പുവരുത്താൻ ആവശ്യമായ തീരുമാനങ്ങൾ കലാനിലയം ഭരണസമിതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയാണ് ഞാൻ ഈ സന്ദർഭത്തിൽ പങ്കുവയ്ക്കുന്നത്. കുട്ടിക്കാലം മുതൽ ആ സ്ഥാപനവുമായിട്ട് വളരെ ഉറച്ച മാനസിക ബന്ധമുള്ള ഒരാളെന്നുള്ള രീതിയിൽ അതിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും ഒപ്പമുണ്ട്. എൻ്റെ കൗമാരകാലത്ത് ഉണ്ണായി വാര്യർ സ്മാരക കലാനിലയത്തിൽ നടക്കുന്ന എല്ലാ അവതരണങ്ങളുടെയും മുൻനിര കാഴ്ചക്കാരിയായിട്ട് ഞാൻ ഉണ്ടായിരുന്നു. ആ വേദിയിൽ ഒട്ടനവധി പരിപാടികൾ ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട്. അവിടുത്തെ അധ്യാപകരും വിദ്യാർത്ഥികളും എൻ്റെ ഉറ്റ സുഹൃത്തുക്കളായിരുന്നു. ബഹുമാന്യനായ കലാനിലയം രാഘവനാശാൻ്റെ കുട്ടികൾ, നാല് കുട്ടികളോടൊപ്പം അഞ്ചാമതേ ഒരു കുട്ടി എന്നുള്ള രീതിയിൽ തന്നെ, മകളെന്ന രീതിയിൽ തന്നെയാണ് ആശാൻ എന്നെ കരുതിയിട്ടുണ്ടായിരുന്നത്. തന്നെയല്ല, ആ കാലത്ത് ആ സ്ഥാപനത്തിലുണ്ടായിരുന്ന എല്ലാ ആശാന്മാരും വളരെ സ്നേഹപൂർവ്വമാണ് എന്നോട് ഇടപെട്ടിട്ടുള്ളത്. ഇപ്പോഴും അവർ ഒരു മകളെന്ന നിലയിലുള്ള വാത്സല്യം എന്നോട് പ്രദർശിപ്പിക്കുന്നുണ്ട്. ആ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസം അനുഭവിക്കുന്ന കുടുംബങ്ങളിൽ നിന്നുള്ള കുട്ടികളാണ് കലാഭ്യസനത്തിന് വേണ്ടി പ്രധാനമായിട്ടും വന്നു ചേരാറുള്ളത്. അപ്പോൾ അവരുടെ ആ പ്രയാസകരമായിട്ടുള്ള കുടുംബ അന്തരീക്ഷത്തിൻ്റെ ഒരു തുടർച്ച പോലെ തന്നെ കലാനിലയത്തിലും അവർക്ക് കാര്യമായ പരിരക്ഷ ലഭിക്കുന്നില്ല എന്നുള്ളൊരു സ്ഥിതി, അത് എല്ലാ കാലത്തും എൻ്റെ മനസ്സിനെ വേദനിപ്പിച്ചിട്ടുള്ളൊരു കാര്യമാണ്. അതിനൊരു മാറ്റം ഉണ്ടാവണം. കല അഭ്യസിക്കുന്നതിന് വേണ്ടി എത്തിച്ചേരുന്ന കുട്ടികൾക്ക് ഏറ്റവും സൗഹാർദ്ദപരമായിട്ടുള്ള ഒരു അന്തരീക്ഷം ആ സ്ഥാപനത്തിൽ സൃഷ്ടിക്കപ്പെടണം. അധ്യാപകർ വളരെ മഹനീയമായിട്ടുള്ളൊരു കല കൈകാര്യം ചെയ്യുന്നവർ എന്നുള്ള രീതിയിൽ അവരുടെ ആ കലാസബര്യയ്ക്ക് ആനുപാതികമായിട്ടുള്ള സേവന വേതന സാഹചര്യങ്ങൾ അവർക്കുണ്ടാവണം. തന്നെയല്ല, കഥകളി എന്ന് പറയുന്ന കേരളത്തിൻ്റെ ക്ലാസിക്കൽ കല, കേരളത്തിലെ എല്ലാ കലകളേക്കാൾ ഏറ്റവും അധികം സ്ഫുടം ചെയ്തെടുക്കപ്പെട്ട കല എന്ന് നമുക്ക് അഭിമാനിക്കാവുന്ന കഥകളി എന്ന കലയുടെ പ്രചാരണത്തിനും സംസ്ഥാപനത്തിനും ഒക്കെ തന്നെ വളരെയധികം പങ്കുവഹിച്ചിട്ടുള്ള ഈ സ്ഥാപനം ഇനിയും ഒരുപാട് കാലം ഈ ഒരു ഉത്തരവാദിത്തം, മഹാദൗത്യം നിറവേറ്റി മുന്നോട്ട് പോകേണ്ടതുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അതിൽ എൻ്റെ ഗൃഹാതുര സ്മരണകളും കൂടി ഉൾച്ചേരുന്നുണ്ട് എന്ന് തന്നെ ഏറ്റവും മനസ്സിൻ്റെ അടിത്തട്ടിൽ നിന്ന് ഞാൻ പറയുകയാണ്. തീർച്ചയായും ഈ സ്ഥാപനം വളരെ ഐശ്വര്യപൂർണമായിട്ടുള്ള ഒരു സ്ഥാപനമായിട്ട് കഥകളി ഏറ്റവും നിറഞ്ഞ മനസ്സോടെ നിരവധി സഹൃദയർക്ക് ആസ്വദിക്കാവുന്ന ഒരു കല എന്നുള്ള രീതിയിൽ, അതിൻ്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രം എന്നുള്ള രീതിയിൽ ഉണ്ണായി വാര്യർ സ്മാരക കലാനിലയം ഏറെക്കാലം നിലനിൽക്കട്ടെ, മുന്നോട്ട് പോകട്ടെ. അതിനാവശ്യമായിട്ടുള്ള ജനകീയ പിന്തുണയും സർക്കാരിൻ്റെ പിന്തുണയും ആർജിച്ചെടുക്കാനുള്ള കാര്യങ്ങളിൽ ഏറ്റവും മുന്നിൽ നിന്ന് തന്നെ പ്രവർത്തിക്കും എന്നാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്.